ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 10-ാം ക്ലാസ്സിലെ ഫിഖ്ഹ്, അതിലെ ചില ചോദ്യങ്ങൾ. പാഠത്തിൻ്റെ അവസാനം കൊടുത്ത ചോദ്യങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ ആ രൂപത്തിലാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനെയും ചോദിക്കാം, അതല്ലാത്ത വേറെ പല രൂപത്തിലും ചോദിക്കും. അങ്ങനെയുള്ള ചോദ്യമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശ്രദ്ധിക്കുക. 1-ാമത്തെ ചോദ്യം, വഖ്ഫ്തുദാരി ബഅദ അയ്യാമി, കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ ഈ വീട് വഖഫ് ചെയ്തു. ഇത് യസിഹു ലാ യസിഹു, ഇതിലേതാണ് ഉത്തരം? യസിഹു എന്നതാണോ ശരി, ലാ യസിഹു എന്നതാണോ ശരി? ഉത്തരം ലാ യസിഹു, ഇതാണ് ശരിയായ ഉത്തരം. അടുത്തത് അൽ വദിഅത്തു ബിലാ ഖബൂലിൻ, ഖബൂൽ ഇല്ലാതെ വദിഅത്ത്. അൽ വദിഅത്തു ബിലാ ഖബൂലിൻ, ഖബൂൽ ഇല്ലാത്ത വദിഅത്ത് ശരിയാകുമോ ശരിയാകില്ലേ? യസിഹു ലാ യസിഹു. ഉത്തരം യസിഹു. അടുത്തത് വഖഫു ഉദിൽ ബുഖൂരി, പുകക്കുന്ന കൊള്ളികൾ അല്ലെങ്കിൽ കത്തിക്കുന്ന വിറകുകൾ, മെഴുകുതിരി, ഇതുപോലെയുള്ള വസ്തുക്കൾ വഖഫ് ചെയ്യൽ. ഉത്തരം ലാ യസിഹു. അടുത്ത ചോദ്യം, അൽ വസിയത്തു ലിഇമാറത്തിൽ കനീസത്തി, അൽ വസിയത്തു ലിഇമാറത്തി കനീസത്തിൻ, അൽ വസിയത്തു ലിഇമാറത്തി കനീസത്തിൻ, കനീസ ചർച്ച്, ഇത് പരിപാലിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്യുക. യസിഹു ലാ യസിഹു. ഉത്തരം ലാ യസിഹു. വഖ്ഫ്തുദാരി ബഅദ മൗതി, എൻ്റെ മരണശേഷം എൻ്റെ വീട് ഞാൻ വഖഫ് ചെയ്തു. ഇത് സഹീഹാണോ അല്ലേ? യസിഹു ലാ യസിഹു. വഖ്ഫ്തുദാരി ബഅദ മൗതി, എൻ്റെ മരണശേഷം ഞാൻ എൻ്റെ വീട് വഖഫ് ചെയ്തു. ഉത്തരം യസിഹു. അടുത്തത് അൽ ഖബൂലു ഖബ്ല മൗതിൽ മൂസി, അൽ ഖബൂലു ഖബ്ല മൗതിൽ മൂസി, വസിയത്ത് ചെയ്താൽ മരിക്കുന്നതിന് മുമ്പ് വസിയത്ത് ചെയ്യപ്പെട്ടാൽ ആ വസ്തുവിനെ സ്വീകരിക്കൽ. യസിഹു ലാ യസിഹു. ഉത്തരം ലാ യസിഹു, അത് ശരിയാവുകയില്ല. ഇയാൾ മരിച്ചതിന് ശേഷം മാത്രമാണ് സ്വീകരിക്കൽ ശരിയാവുക. അടുത്തത് അർ-റുജുഉ ഫി ഹഖില്ലാഹി അനിൽ ഇഖ്റാരി, അർ-റുജുഉ ഫി ഹഖില്ലാഹി അനിൽ ഇഖ്റാരി, അല്ലാഹുമായുള്ള കടമ, ആ കടമയിലുള്ള ഇഖ്റാർ, കുറ്റസമ്മതം, കുറ്റസമ്മതം നടത്തി എന്നാൽ ആ കുറ്റസമ്മതത്തിൽ നിന്നും പിന്തിരിയാൻ കഴിയുമോ? അള്ളാഹുമായുള്ള ഹഖ്, ഇതിലുള്ള ഇഖ്റാരിൽ നിന്നും പിന്തിരിയാൻ പറ്റുമോ? യസിഹു ലാ യസിഹു. ഉത്തരം യസിഹു. അള്ളാഹുമായുള്ള വല്ല കടമകളും ഇഖ്റാർ ചെയ്താൽ കുറച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും അവന് പിന്തിരിയാം. അടുത്തത്
അൽ വസിയ്യത്തു ഫീ സാഇദിൻ അലാ സുലുസിൻ ഇൻ റദ്ദുഹു വാരിസുൻ. സ്വത്തിൻ്റെ മൂന്ന് ഭാഗത്തിൽ ഒരു ഭാഗത്തേക്കാൾ കൂടുതൽ വസിയ്യത്ത് ചെയ്യുക, അതിനെ അനന്തരാവകാശികൾ തടുക്കുകയും ചെയ്തു. എന്നാൽ ഈ വസിയ്യത്ത് ശരിയാകുമോ? അതല്ല, ശരിയാകില്ലേ? യസിഹു ലാ യസിഹു. തരം ലാ യസിഹു, അത് ശരിയാവുകയില്ല. അടുത്തത് വഖ്തു അലാ മസ്ജിദിൻ സയുബ്ന, പിന്നീട് നിർമ്മിക്കപ്പെടുന്ന ഒരു പള്ളിയുടെ മേൽ ഞാൻ ഇത് വഖഫ് ചെയ്തു, ഞാൻ വഖഫ് ചെയ്തു. ഇത് യസ്ഹു ലാ യസ്ഹു, പിന്നീട് നിർമ്മിക്കുന്ന പള്ളിയാണ്, ഇപ്പോൾ നിലവിലില്ല. ഉത്തരം ലാ യസ്ഹു, ഇപ്പോൾ നിലവിലില്ലാത്ത ഒരു വസ്തുവിന് വഖഫ് ചെയ്യൽ സഹിയാവുകയില്ല. ആ നിയമമാണ് ഇവിടെ. അടുത്തത് വഖ്തുഹു അലാ സൈദിൻ ഇദാ ജാഅ റഉസു ശഹരി, മാസത്തിൻ്റെ അവസാനം എത്തിയാൽ ഞാൻ അതിനെ സൈദിൻ്റെ മേൽ വഖഫ് ചെയ്തു. യസ്ഹു ലാ യസ്ഹു. ഉത്തരം ലാ യസ്ഹു. അങ്ങനെ സമയം നിശ്ചയിച്ചു കൊണ്ട് സഹിയാവുകയില്ല, അതാണ് ഇവിടെ നിയമം. ഇനി ഇൻഷാ അല്ലാഹ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ചെയ്യുക. ഇതുപോലെയുള്ള നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ചോദ്യങ്ങൾ ചോദിക്കാം, നല്ല ഉപകാരത്തിൽപ്പെടും എന്ന് ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. ഇനി പിന്നീട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.